സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. മഴ മുന്നറിയിപ്പിൽ മാറ്റവുമുണ്ട്. 2 ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റുള്ള ജില്ലകളിലും അലർട്ടുണ്ട്. ന്യൂനമർദ്ദം ഏകദേശം രൂപപ്പെടുന്നു എന്ന് തന്നെയാണ് അറിയിപ്പ്. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിനാൽ മഴ തുടരും. ഡീറ്റെയിൽ ആയി വിവരങ്ങൾ നോക്കാം. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് വിവരങ്ങൾ എത്തിച്ചേരാൻ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. ഇന്നും നാളെയും 4/9/2023, 5/9/2023 2 ദിവസവും പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസവും കനത്ത മഴ ലഭിച്ചിരുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. മണിക്കൂറിൽ 115 മുതൽ 204 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് ഓറഞ്ച് അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. 2 ജില്ലകളിൽ അതിശക്തമായ മഴ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലയിൽ 4/9-നും നാളെ 5/9-ന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ. 6/9/2023 എറണാകുളം, ഇടുക്കി. 7-ാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഏതാണ്ട് എല്ലാ ജില്ലകളിലും 7, 8 തീയതികളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മലയോര മേഖലകളിൽ ജാഗ്രത തുടരണം. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴി നാളെയോടെ ന്യൂനമർദ്ദമായി മാറും.